ടി വി പ്ലസ് ഓർ മൈനസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എവരെയും സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുന്നു. തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗമായ ആരിശാലയിൽ കോസ്മെറ്റിക്സിന്റെയും ബ്യൂട്ടി പാർലർ പ്രോഡക്ട്സിന്റെയും വിപുലമായൊരു ശേഖരമാണ് ഗണേഷ് ബ്യൂട്ടി വേൾഡിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഹോൾസെയിലായും റീറ്റെയിലായും നിങ്ങൾക്ക് ഇവിടുത്തെ പ്രോഡക്ട്സുകൾ വാങ്ങാവുന്നതാണ്. ഇവിടെ ഒരുപാട് കസ്റ്റമേഴ്സ് ഡെയിലി വരുന്നുണ്ടെങ്കിലും ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന കസ്റ്റമേഴ്സിൽ രണ്ട് പേർക്ക് ഭാഗ്യശാലികൾ ആകുവാനുള്ളൊരു അവസരം ഞങ്ങൾ ഒരുക്കുന്നു ഒരു ഗെയിമിലൂടെ. ഗെയിമിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുന്നേ ഇന്നത്തെ ഗണേഷ് ബ്യൂട്ടി വേൾഡിൻ്റെ വിശേഷങ്ങൾ അറിയാം. ഗണേഷ് ബ്യൂട്ടി വേൾഡിൻ്റെ എം ഡി മിസ്റ്റർ ഗണേഷ് സാറാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം സാർ, പ്ലസ് ഓർ മൈനസിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ ബ്യൂട്ടി കോൺഷ്യസ് ആണ്, അതിനെക്കാട്ടി ഏറെ ഹെൽത്ത് കോൺഷ്യസും ആണ്. അപ്പോൾ ഈ ഒരു കോവിഡ് കാലഘട്ടത്തിൽ ഒരുപാട് ദിവസം ഷോപ്പൊക്കെ അടച്ചിട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും ഓപ്പൺ ആയിട്ടുണ്ട്, പഴയ ഒരു സ്റ്റേജിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ റിയൽ ടി വിയുടെ കസ്റ്റമേഴ്സിനാണെങ്കിലും ഇപ്പോൾ സാറിൻ്റെ കസ്റ്റമേഴ്സിനാണെങ്കിലും നമ്മുടെ പ്രേക്ഷകർക്കും ഒക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് തന്നെയാണോ ഇവിടുത്തെ രീതികളും കാര്യങ്ങളും ഷോപ്പും ഒക്കെ പ്രവർത്തിക്കുന്നതെന്ന്. അതിനെപ്പറ്റി സാറിന് എന്താ പറയുവാനുള്ളത്? തീർച്ചയായിട്ടും നമ്മൾ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞ് വീണ്ടും ഷോപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നമ്മൾ ഫുൾ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോ കസ്റ്റമറിനെ ഫുൾ ഡയറ്റ് എഴുതി വാങ്ങിക്കുന്നുണ്ട്. അതേ പ്ലസ് നമ്മൾ അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമായതുകൊണ്ട് അവർക്ക് നിന്ന് ഫ്രീ ആയിട്ട് നിന്ന് പർച്ചേസ് ചെയ്യാനുള്ള, അതായത് ഡിസ്റ്റൻസ് ചെയ്ത് പർച്ചേസ് ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. അത് പാലിച്ച് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഗണേഷ് ബ്യൂട്ടി വേൾഡ് എന്ന് പറയുന്നത് ഒരു ഹോൾസെയിൽ റീറ്റെയിൽ ഷോപ്പാണ്. അപ്പോൾ പുതിയ എന്തെങ്കിലും ഓഫറുകൾ നമ്മുടെ പ്രേക്ഷകരോട് ഷെയർ ചെയ്യാനിട്ടുണ്ടോ? ഇപ്പോൾ നമ്മൾ ഈ ലോക്ക്ഡൗൺ കഴിഞ്ഞിട്ട് തുറന്നപ്പോൾ കൂടുതൽ കോസ്മെറ്റിക്സ്, അതായത് കളർ കോസ്മെറ്റിക്സാണ് കൂടുതൽ പോകുന്നത്. ഈ ബ്രൈഡൽ മേക്കപ്പിനുള്ളത് അങ്ങനെയാണ് പോകുന്നത്. അതിന് നമ്മൾ സ്പെഷ്യലായിട്ടൊരു ഓഫർ, അതായത് വാല്യൂവിനാണ്, 2000, 3000, 5000 അങ്ങനെ ഓരോ സ്ലാബ് വെച്ചിട്ടുണ്ട്. അതിന് പർച്ചേസ് ചെയ്യുന്നവർക്ക്, അതായത് കളർ കോസ്മെറ്റിക്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് സ്പെഷ്യലായിട്ട് ഗിഫ്റ്റുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റിയൽ ടി വിയുടെ പ്ലസ് ഓർ മൈനസിൽ അടുത്തതായിട്ടൊരു ഗെയിം ഷോ ആണ്. അപ്പോൾ ഗെയിമിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയുന്നതിന് മുന്നേ നമുക്ക് നിങ്ങളൊന്ന് പരിചയപ്പെടാം. ഓക്കെ, മോളുടെ പേരെന്താണ്? കല്യാണി. കല്യാണി, എവിടെയാണ് താമസിക്കുന്നത്? ഇവിടെ ട്രിവാൻഡ്രത്ത്. നമ്മുടെ ഈ ഗണേഷ് ബ്യൂട്ടി വേൾഡിൻ്റെ സ്ഥിരം കസ്റ്റമർ ആണോ? സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇവിടെ. എങ്ങനെയുണ്ട് ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്? എന്താണ്, എന്താ പറയുക, കാണാത്ത ലോകത്ത് ചെന്ന പോലെ ഒരു ഫീലാണ് അല്ലേ? ഓക്കെ, പേരെന്താണ്? ഗിരിജ. ഗിരിജ, നമ്മുടെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ ആണോ? ഓക്കെ. ബ്യൂട്ടി പാർലർ നടത്തുന്നു, അത് സ്വന്തമായിട്ടുള്ള യൂസിന് വേണ്ടിയിട്ടാണോ പ്രോഡക്ട്സുകൾ മേടിക്കുന്നത്? ഓക്കെ. അപ്പോൾ നമ്മൾ ചില സ്ഥലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രോഡക്ട്സിന് റേറ്റ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വിചാരിക്കുന്ന എല്ലാ സാധനങ്ങളും കിട്ടിയെന്ന് വരത്തില്ല. ഇപ്പോൾ ഇവിടെ വരുമ്പോൾ ഉള്ളൊരു ചിന്താഗതി എന്താണ് എല്ലാം കാണുമ്പോൾ? ഞാൻ ആക്ച്വലി കൊട്ടിയത്താണ്, പക്ഷെ അവിടുന്ന് ഇവിടെ വരുന്നത് തന്നെ ഇവിടുന്ന് എല്ലാം സാധനം നമുക്ക് ഒന്നിച്ച് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു ഇത് കോൺഫിഡൻസോടുകൂടിയാണ് മന്ത്ലി വൺസ് ഇവിടെ വന്ന് കളക്ട് ചെയ്യുന്നത്. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. അതുപോലെ നല്ലൊരു, എനിക്ക് തോന്നുന്നു നമ്മുടെ ഗണേഷ് ബ്യൂട്ടി വേൾഡിനെ സംബന്ധിച്ച് നല്ലൊരു കസ്റ്റമറാണ്. കൊട്ടിയത്ത് നിന്ന് ഇവിടെ വന്ന് നമ്മുടെ പ്രോഡക്ട്സ് മേടിക്കണമെന്നുണ്ടെങ്കിൽ അത്രത്തോളം ക്വാളിറ്റിയുള്ള പ്രോഡക്ട്സ് ഇവിടെ നമ്മൾ കൊടുക്കുന്നു എന്നുള്ളത് തന്നെ വലിയൊരു ഉദാഹരണമാണ്. അപ്പോൾ നമുക്ക് നിങ്ങളെ ഭാഗ്യശാലികളാക്കുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ലക്ഷ്യം. അപ്പോൾ സാർ, നമ്മുടെ ഗെയിംസിൻ്റെ ഡീറ്റെയിൽസ് പറയാം. നമ്മുടെ ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. വേറെ വലിയ ടെൻഷൻ ആവേണ്ട, എന്നുവെച്ച് സിമ്പിളായിട്ടുള്ള ഗെയിമാണ്. നമ്മൾ, ഞാൻ ഒരു എമൗണ്ട് ഞാൻ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതായത് ഒരു വാല്യൂ, ഇത്ര എമൗണ്ട് തൊട്ട് ഇത്ര എമൗണ്ടിനകത്ത്. ആ എമൗണ്ടിനകത്ത് നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ആ പ്രോഡക്ട്സ് ഫുള്ളി നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. അത് ഈ ഷോപ്പ് ഫുള്ളായിട്ട് 15 മിനിറ്റ് സമയമുണ്ട് നിങ്ങൾക്ക്. ഫുൾ ഈ രണ്ട് നിലയിലും ഫുള്ളായിട്ട് കോസ്മെറ്റിക് ഷോപ്പ് പ്രോഡക്ട്സ് ഉണ്ട്. അപ്പോൾ അത്രയും നിങ്ങൾ നോക്കിയിട്ട് അതിൽ ആവശ്യമുള്ള സാധനം എടുക്കുക. ആ എമൗണ്ടിനകത്ത്, ആ വാല്യൂവിനകത്ത് വരികയാണെങ്കിൽ ആ പ്രോഡക്ട്സ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ആൻഡ് ഓക്കെ.
കല്യാണിയുടെ പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഏറെക്കുറെ ആയിട്ടില്ലേ ആയി? അപ്പോൾ കല്യാണി എത്ര രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്തതെന്ന് നമുക്ക് നോക്കാം. വലിയ കൊണ്ട് ആദ്യം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞത് കല്യാണിയാണ്. അപ്പോൾ കല്യാണിയുടെ ബില്ല് എത്രയാണെന്ന് നമുക്ക് നോക്കാം. 4737 അല്ലേ? 4737 രൂപയ്ക്കാണ് കല്യാണി പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളെ ഗെയിമിൽ മത്സരിച്ച കല്യാണിയുടെ കൂടെ മത്സരിച്ചത് ഗിരിജയാണ്. അപ്പോൾ പർച്ചേസൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞോ. അപ്പോൾ നമുക്ക് ബില്ലൊക്കെ ചെയ്തതിന് ശേഷം നോക്കാം എത്ര എമൗണ്ടിനാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നതെന്ന്. ഏകദേശം എത്ര രൂപയ്ക്ക് ആർക്കും ചെയ്തിട്ടുണ്ടാവുക? അപ്രോക്സിമേറ്റ് ഒരു 1500 ആ ഒരു റേഞ്ചിൽ. ഓക്കെ, 1500. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം ഇനി ബില്ല് എത്രയാണെന്ന്. കൊട്ടിയത്ത് നിന്നെത്തിയ ബ്യൂട്ടീഷ്യൻ ഗിരിജ എത്ര രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. 2584 രൂപയ്ക്കാണ് ഗിരിജ പർച്ചേസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി സാറിൻ്റെ അടുത്തോട്ട്, ഗണേഷ് സാറിൻ്റെ അടുത്തോട്ട് പോകാം. ഇവർക്കുള്ള ഗിഫ്റ്റ് സാർ എത്ര രൂപയ്ക്കുള്ളതാണ് മാറ്റി വെച്ചിരിക്കുന്നത് നോക്കാം. ആ കൂപ്പൺ നമുക്ക് എടുക്കാം. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എത്ര എമൗണ്ട് ആണ്, ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നോ നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റ് എത്ര ആയിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ ഉണ്ടായിരുന്നോ? അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് വേണ്ടുന്ന സാധനങ്ങൾ ജസ്റ്റ് പർച്ചേസ് ചെയ്തു. ഗിഫ്റ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും ഇഷ്ടമുള്ള കുറച്ച് പ്രോഡക്റ്റ്സ് മേടിച്ചു. ഇവിടെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ വന്ന് റെഗുലർ പർച്ചേസ് ചെയ്യുന്ന കാരണം അങ്ങനെ ഒരു ടെൻഷൻ്റെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അറിയുന്ന സ്റ്റാഫൊക്കെ ആയിരുന്നു, അതുകൊണ്ട് കൂളായിട്ട് തന്നെ പർച്ചേസ് ചെയ്തു. പിന്നെ ഈ പറയുന്ന കണക്ക് ആവശ്യമുള്ള സാധനങ്ങൾ തന്നെയാണ് എടുത്തത്. ഓക്കെ, നോക്കിയില്ല. ഓക്കെ, ഓക്കെ. അപ്പോൾ രണ്ടുപേർക്കുള്ള എമൗണ്ട്, ഗിരിജയ്ക്കും കല്യാണിക്കും ഉള്ള എമൗണ്ട് സാറ് എഴുതി ഇവിടെ ഒരു ബോക്സിനകത്ത് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ കൂട്ടി തന്നെ. അപ്പോൾ സാർ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങളുടെ ലക്ക് എന്താണെന്ന്, മോളും എടുത്തോളൂ, കല്യാണി എടുത്തോളൂ. ഓക്കെ, 1500. ഇവിടെ കല്യാണിക്ക് എത്ര? 500 to 1000. ഓക്കെ, 500 മുതൽ 1000 രൂപ വരെയുള്ള സാധനങ്ങളാണ് കല്യാണിക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുണ്ടായിരുന്ന ഒരു ഓപ്ഷൻ. ഗിരിജയ്ക്കാണെങ്കിൽ 1500 അല്ലേ, 1000-ഉം 1500-ഉം ഇടയിൽ പർച്ചേസ് ചെയ്യുവാനുള്ള ഓപ്ഷൻ ആയിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഗിരിജ 2000 above ആയിരുന്നു, മോള് 2500 above. മോള് 4000 ഒട്ടും കുറച്ചില്ല, 4000 above അങ്ങ് പർച്ചേസ് ചെയ്തു കണ്ണു അടച്ചുകൊണ്ട്. നോക്കുവാണെങ്കിൽ പക്ഷേ ഒരു ഗെയിം ആയതുകൊണ്ട് നമുക്ക് അറിയാലോ ഏകദേശം എത്ര വരും എന്നുള്ളത്, അതുകൊണ്ട് അതിൻ്റെ അകത്തുനിന്ന് സെലക്റ്റീവ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഞാൻ എടുത്തേ ഉള്ളൂ. ഓക്കെ, അത് നേരത്തെ കൂടി പറഞ്ഞിരുന്നു. ഇപ്പോൾ ബ്യൂട്ടി പാർലറിലായതുകൊണ്ട് ഒരുപാട് ബൾക്കി ആയിട്ട് പർച്ചേസ് ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ ഒരു ഗെയിം ഷോ ആയതുകൊണ്ട് മാത്രമാണ് നമ്മളൊരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഇത്രയും സാധനങ്ങൾ എടുത്തത് അല്ലേ. അപ്പോൾ കല്യാണിക്ക് കിട്ടിയിരിക്കുന്നത് 1000 രൂപയ്ക്ക് അകത്തായിരുന്നു പർച്ചേസ് ചെയ്തിരുന്നെങ്കിൽ നമുക്ക് അത് ഗിഫ്റ്റായിട്ട് കിട്ടുമായിരുന്നു. പക്ഷേ അത് 4000 above ആയതുകൊണ്ട് കല്യാണിക്കും കിട്ടില്ല. ഇപ്പോൾ ഗിരിജയെ സംബന്ധിച്ചാണെങ്കിൽ 2000 above ആണ് പർച്ചേസ് ചെയ്തത്, അപ്പോൾ അതുകൊണ്ട് ഗിഫ്റ്റ് കിട്ടത്തില്ല. പക്ഷേ എന്നാൽ നമ്മുടെ ഗണേഷ് ബ്യൂട്ടി വേൾഡ് നിങ്ങളെ രണ്ടുപേരെയും വിഷമിപ്പിക്കുന്നില്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട് ഒരു അടിപൊളി ഗിഫ്റ്റ് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ചെറിയൊരു മേക്കപ്പ് ബോക്സ്. ആ, അപ്പൊ സന്തോഷമായില്ലേ? ശരിക്കും ഇന്ന് ഇവിടെ വന്നപ്പോ ഇങ്ങനെ ഗിഫ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ? ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പൊ നിങ്ങക്ക് ഇപ്പൊ ഇത്രയും ഗിഫ്റ്റ് കിട്ടാത്തതിലുള്ള ദുഃഖമൊന്നും ഇല്ലല്ലോ? ഒരു ദുഃഖവും ഇല്ല. ആ, ഓക്കെ, താങ്ക് യു. അപ്പൊ സാർ ഗിഫ്റ്റ് കൊടുക്കാം. എല്ലാരും ഒന്ന് കൈയടിച്ചേ, നല്ലൊരു കൈയടി ആവട്ടെ. ഓക്കെ, താങ്ക് യു സോ മച്ച്. ഓക്കെ, താങ്ക് യു സോ മച്ച്.
പ്ലസ് ഓർ മൈനസിന്റെ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ മത്സരാർത്ഥികളുമായിട്ട് വീണ്ടും കാണാം. ഇസ് മീ പീക്കു സൈനിങ് ഓഫ്.